ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാജിസ് ലൈഫ് സ്റ്റൈലിലെ സ്വാഗതം. ഞാൻ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ മുകളിലെ ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇവിടെ ഞാൻ കഴിഞ്ഞ വർഷം കുറച്ച് ഡ്രാഗണൊക്കെ കൃഷി ചെയ്തിരുന്നു. ഈ വർഷം അത് നന്നായിട്ട് പൂവൊക്കെ ഇട്ട് നല്ലപോലെ പഴങ്ങളൊക്കെ ഉണ്ടായിട്ട് എല്ലാ ചട്ടികളിലും പഴങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവല്ലേ. ഓക്കെ. അപ്പോൾ ഇതിൽ എല്ലാത്തിലും അത്യാവശ്യം കായുണ്ടായിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൂവിട്ട് ഏകദേശം ഒരു 10-30 ദിവസത്തിനുള്ളിൽ തന്നെ ഏതാണ്ട് ഇതിൽ പഴങ്ങൾ നല്ല റെഡിയായി വരും. എന്നുണ്ടല്ലോ നല്ല ചുമപ്പ് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഞാനിപ്പോൾ ഒരു 6 ചട്ടിയിലാണ് ഇപ്പോൾ ഇത് നട്ടിരിക്കുന്നത്. ഈ 6 ചട്ടിയിലും കായുണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു 10-50ഓളം കായ നമുക്ക് ഇതിൽ നിന്നിപ്പം ഉണ്ടായിട്ടുണ്ട്. എല്ലാം ഒന്നും പഴുത്തിട്ടില്ല, എന്നാലും ഫ്ലവർ ആയിട്ടുള്ളതുണ്ട്, അതേപോലെ തന്നെ പഴമായിട്ടുള്ളതുണ്ട്, പിന്നെ ഇതേപോലെ പച്ച നിറത്തിലായിട്ടുണ്ട്. ഇതൊക്കെ അടുത്താകുന്നതാണ്. അപ്പോൾ നമുക്ക് സ്ഥലപരിമിതി ഉള്ളവർക്കും നമുക്ക് ഇതേപോലെ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇതിന് നമുക്ക് വലിയ കാര്യമായിട്ട് ഒരു വലിയൊരു പരിചരണമൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. കുറഞ്ഞ കമ്പിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു താങ്ങും അതേപോലെ തന്നെ കുറച്ച് ചട്ടികളിലും മാത്രമാണിത് കൃഷി ചെയ്തിട്ടുള്ളത്. ആ ഇതിന് നമുക്ക് അധികം വേനൽക്കാലത്തൊന്നും അധികം നനയ്ക്കേണ്ട കാഴ്ചയില്ല. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മൾ നനച്ചു കൊടുത്താലും മതി. ഇത് നമുക്ക് ഇത് നല്ല ഉള്ളു കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഉള്ളു നല്ല ചുവപ്പ് നിറത്തിലുള്ള ഒരു ഇനമാണ്. അതുപോലെ തന്നെ നല്ല മധുരവും ഇതിനുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ കൃഷി രീതികൾ ഒക്കെ എങ്ങനെയാണെന്നും അതേപോലെ തന്നെ ഇത് ഈ ടയറൊക്കെ വെച്ച് എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്നൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആ വീഡിയോ കാണാവുന്നതാണ്. ഈ 6 ചട്ടിയിലുമുള്ള ഡ്രാഗണും നിറച്ചും കായ്ച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇനിയിപ്പം മഴക്കാലം ആയതുകൊണ്ട് ഇതിന് ലേശം മധുരം കുറയും തോന്നുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ഇത് കൂടുന്നത് കൊണ്ട് നമുക്ക് മധുരം കുറയുമായിരിക്കും. എന്നിരുന്നാലും നമുക്ക് ഇത് കായ്ച്ചു നിൽക്കുന്നത് കാണാൻ നല്ല ഒരു പ്രത്യേകതര ഒരു ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ടെറസിനല്ലാതെ ഞാൻ പുറമെ ഒരു മണ്ണിലും വേറെ കുഴിച്ചു വെച്ചിട്ടുണ്ട്. അതിലും ഇതേപോലെ അത്യാവശ്യം നല്ലവണ്ണം കായായിട്ടുണ്ട്. ഇതിന് മാർക്കറ്റിൽ 100-250 രൂപയോളം വിലയുള്ള ഒരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഇനങ്ങൾ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതുണ്ടല്ലേ നല്ല ഇതുണ്ടല്ലേ, അത്യാവശ്യം കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് ഇതിന്. ഇത് ഏറ്റവും നല്ലത് നമുക്ക് ഡയറക്റ്റ് കഴിക്കുന്നതിലും നല്ലത് ഷെയ്ക്കായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഏകദേശം ഒരു 2 ആഴ്ചയ്ക്കുള്ളിൽ, അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉള്ളിലെ സ്ഥിതി ഇതൊക്കെ നമുക്ക് അറിയണ്ടേ എങ്ങനെയാണുള്ളതെന്ന്. ഞാനിപ്പോൾ നല്ല റെഡാന്നൊക്കെ പറഞ്ഞാലും ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം ഏതായാലും. ആ ഇത് കണ്ടില്ലേ നല്ല എന്താ രസം. ഇത് നല്ല കാണാൻ തന്നെ ഒരു നല്ല പ്രത്യേക ഭംഗിയാണ്. നല്ലൊരു ഏകദേശം ഒരു ബീട്രൂട്ട് കട്ട് ചെയ്ത പോലെയുള്ള ഒരു കളറാണ്. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്തൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. നിങ്ങളുടെ വീടുകളിലൊക്കെ ഇതുപോലെ സൗകര്യമുള്ളവരൊക്കെ ഇതുപോലത്തെ ഓരോ പ്ലാന്റ് വെച്ച് പിടിപ്പിക്കുക. ഇതേപോലെ ഫ്രൂട്ടുകൾ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ.